ايش مهنتك؟ Sir, we helpers. Company work. مع بعض اثنين؟ شو؟ Helpers. എന്നാ പേരൊന്നും കാണില്ലല്ലോ ഇക്ക. ഡോണ്ടർ അവിടെ കുറെ പേരെ പേരും പേപ്പറും ഒക്കെ നോക്കി വിളിച്ചോണ്ട് പോകുന്നുണ്ട്. നീ ഒന്നും ചോദിച്ചടാ, അവരുടെ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ? ഞാനോ? ഞാൻ ചോദിച്ചാൽ മനസ്സിലാകത്തോണ്ടല്ലടാ. ബോംബെ മേ ആയാ? ശ്രീലങ്ക. ഏത് കമ്പനിയിലാ? അല്ലാ, ഇപ്പൊ ആരോടൊന്ന് ചോദിക്കുക? റിംഗ് ഉണ്ട്, എടുക്കുന്നില്ല. ചിലപ്പോൾ ഓഫീസ് നമ്പർ ആയിരിക്കും. നിങ്ങൾ വിഷമിക്കണ്ടെന്നേ, കബീല് വരും. വിസ ഉള്ളതല്ലേ. അവധി ദിവസമായതുകൊണ്ട് നിങ്ങൾ ട്രാഫിക്കിൽ പെട്ടിട്ടുണ്ടാകും. ഹക്കീമ, അയാള് നമ്മുടെ ആളാന്ന് തോന്നുന്നു. انت اسمك عبد الله؟ وانت؟ انت وش اسمك؟ من الكفيل مالك انت؟ من؟ لا حول ولا قوة الا بالله. എന്തുവാ അയാൾ പറഞ്ഞു? ആ അബ്ദുല്ലാന്ന് മാത്രം മനസ്സിലായി. എന്തൊരു മുഷട് വാടിയല്ലേ അയാൾക്ക്. ഇതേതോ കാട്ടറബി, കുളിക്കാതെ നനയ്ക്കാതെ. ഏതായാലും കഫീലന്മാര് വരുന്നുണ്ടല്ലോ. എന്നുവെച്ചാ യജമാൻ, നമ്മുടെ ആള്. നമ്മളെ കഫീൽ എവിടെ പോയാവോ? اعطني جوازك. انت بعد اعطني جوازك. നമ്മുടെ കഫീലാ, വാ. يلا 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 تعالوا اركبوا السيارة. يلا يلا اركبوا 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 السيارة اركبوا يلا. സാറേ, കുടിക്കാൻ ഒരിച്ചിരി വെള്ളം. انت ليش في قرقر قرقر؟ انت ما تفهم. روح ورا، روح اركب اركب. وين مو هني، انا قلت لك روح ورا. നീ കയറ്. توكل على الله. നോക്കിക്ക, തുറങ്ക. രസം, വാ. ഇതുവരെ നാട്ടിലേക്കൊന്നും വിളിക്കാൻ പറ്റിയില്ലല്ലോ. റൂമിലെത്തിയിട്ട് സമാധാനമായിട്ട് വിളിക്കാം. മണി 10 കഴിഞ്ഞ്. കഫീലെ, വീട്ടിലേക്ക് ഒന്ന് വിളിക്കണേ. വണ്ടി ഒന്ന് നിർത്തുവോ? انت ليش تقرقر وايد؟ انت ما تفهم. روح ورا روح. എവിടെയൊക്കെ എത്തിയോ? ابو خالد انزل يا ولد انزل. ما تسمع ما تفهم. لا انت خليك انت انزل تعال. ഞങ്ങള് ടൗണിലാ താമസം എന്ന് വിചാരിച്ചു. ഒന്ന് നാട്ടിലേക്ക് ഫോൺ ചെയ്യണം. روح اركب سيارة روح. ഹക്കീമെ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. നിനക്കറിയാവുന്നത് പോലെ അയാള് എന്നോട് വണ്ടി കയറാനല്ലേ പറയുന്നത്. കഫീലെ, ഞങ്ങൾ ഒരുമിച്ച് ഒരു... يا ابو خالد ايش فيك مسكر الباب؟ والله اخاف من الخوف. خلي هالولد عندك وبكره بنتواصل. സ്റ്റേ ടുഗദർ. اسكت ارجع ورا يلا. ഹക്കീമെ, تعال اطلع. ഞങ്ങൾ ഒരുമിച്ച് നിന്നോ. ارجع ورا اقول لك ارجع السيارة. يرضى على الرجل اللي معك. انزل من السيارة. انزل من السيارة بسرعة بسرعة. انزل من السيارة. وينك يا جاسر؟ انت نايم؟ لا موجود. جاسر. السلام يا العم. هلا هذا الهندي جبته معاي، ابغيك تخليه عندك. يلا يا ولد مكان شغل. എവിടെ? കമ്പനി പണിക്കാന്ന് പറഞ്ഞ കരുവറ്റ ശ്രീകുമാർ. അയാള് പോവാണോ? എനിക്കൊന്ന് ഫോൺ ചെയ്യണം. بكره تلفون. يلا الحين نوم. البرد اذا بكره السنه. قلت لك تعال الحين وقت نوم. يلا خوانك. क्यों आया इधर? काम करने?
तुझे मालूम है इधर का काम? കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. തണ്ണി. मोया उधर. ചേട്ടാ, ഉറങ്ങാൻ സ്ഥലം किधर भी सो जा. അഞ്ചാറ് കൊട്ടം കൂടെ കോരിയാലേ കണക്കൊക്കും. ഇത് വാർപ്പുള്ള നീ കയറാൻ നോക്കും. എടാ സന്തോഷേ, നിന്റെ കരുവാറ്റായാലും അളിയൻ വന്നിട്ട് ഒന്നും കൊണ്ടുവന്നില്ലോടാ. നമുക്കിനി അവിടെ തരുന്ന മാത്രമല്ലേ ഉള്ളൂ. അതാവുമ്പോ കാശ് കൊടുക്കണ്ടായല്ലോ. അത് സന്തോഷം ഉള്ളതാണോടാ വിസയുടെ കാര്യം? എന്താടാ നിനക്കേറി പോണോ? ഒരു 10-30 എന്തായാലും 2 മാസത്തെ ശമ്പളം പോരില്ലേ? 2 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. നമ്മുടെ 5ാം ക്ലാസ്സും കുസ്തിയും കൊണ്ട് ചെന്ന മേക്കാട്ട് പണിക്ക് എന്തിനേക്കാ പഠിപ്പ്? ഇതൊക്കെ പാസ്പോർട്ടില്ലേ? നീ കാശ് സംഘടിപ്പിച്ചോടാ. ഇത് റെഡിയാക്കുന്ന കാര്യം ഞാനേറ്റു. ആ ചോപ്പ് ഞാൻ പറഞ്ഞില്ല അളിയനോടെ കാണാൻ. കൊച്ചേട്ടാ, എനിക്കറിയാലോ ഇത് കൊച്ചേട്ട ഇവിടെ കാണും. ഇതാ ഞാൻ പറഞ്ഞ നജീബ്. മനസ്സിലായി. നമുക്കോട്ട് മാറി സംസാരിക്കാം. ഉണ്ടായിരുന്ന പൊന്നും പൊടിയൊക്കെ കൊടുത്ത് മൊത്തമുണ്ടല്ലോ. കൃത്യം. ബാക്കി 10,000 രൂപ ബോംബെയിൽ ഏജന്റിന് കൊടുക്കണം, എന്നാലേ വിസ കിട്ടത്തുള്ളൂ. അത് പറഞ്ഞപ്പോഴാ നീ ആ നാസറിന്റെ ഹുസൈന്റെയും നമ്പർ ഒന്ന് വാങ്ങിക്കൊട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാലോ. ഒന്ന് ചുമ്മാ തരുമ്മ. ഇത്ര പ്രാവശ്യം ഞാൻ പുറകാടെന്ന് പറഞ്ഞതാ. എന്റെ പുന്നാരാങ്ങളമാരോട് ഒരു വിളിക്കോ? നീ ഇപ്പൊ നമുക്ക് എന്തിനാ? ഉമ്മ ഇതങ്ങ് പിടിച്ച. പോകുന്നതിന് മുമ്പ് ഉമ്മയുടെ വക മട്ടൻ ബിരിയാണി. എന്താ ഇത് ഞാൻ വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് തന്നെ തിന്നു. اطلع برا، هذا الخيمة حقي. ഞാനിവിടെ കിടന്നോളാം. مكانك برا. ഞാനിവിടെ കിടന്നോളാം. اسمعي يا الغبي، إن دشيت هنا مرة ثانية لكسر رجلك، فاهم؟ चल. നജീബ്. ചേട്ടന്റെ പേരെന്താ? ये हलीफ जाकर अंदर देख रहा. നെയ് ഹിന്ദി നെയ് നെയ്. ये हलीफ अंदर देख आ. ईमान बेवकूफ, ये चीज काफिर के लिए है. अंदर देख रहा. जा. أعوذ بالله من الشيطان الرجيم. تعال جيب هذا، يلا تعال. അസ്സലാമു അലൈക്കും. وعليكم السلام. تكلم عربي. അറബി നെയ്. روح عند الهندي وتعلم منه الشغل، يلا بسرعة. പടച്ചോനെ ഓർത്തിനെ രക്ഷിക്കണം. കമ്പനി പണിക്കാന്ന് പറഞ്ഞാൽ ദൈവത്തെ ഓർത്തിനെ രക്ഷിക്കണം. ഞാൻ കാല് പിടിക്കാം. ഞാൻ തിരിച്ചു പോക്കോളാം. रोने से कोई फायदा नहीं. കമ്പനിയിലെ പണിയെന്ന് പറഞ്ഞാൽ എന്റെ ഇന്ന് വിസയ്ക്ക് കാശ് വാങ്ങിച്ചു കളിപ്പിച്ചതാ. കരുവറ്റാശ്രയം കഫീലെ. السلام عليكم. يا ولد خذ الشوال داخل لا تصدعني. ഒന്ന് നാട്ടിലേക്ക് വിളിക്കണം. ഒന്ന് الايام راح تعلم. قم.
خذ هذه خذ هذه. ഇതെന്തിനാ? اقول لك خذ هذه والبسها يلا روح. ഞാൻ 20,000 രൂപ കൊടുത്തത് ഇയാൾക്കാ, കരുവറ്റ ശ്രീകുമാർ. ورق ها؟ احنا شغالين له. لازم نراقبه ولا بعدين بيسوي لنا مشاكل. تعال يا ولد. صديق تعال. خبز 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 هذا. شفت شلون؟ يقولون الخبز يرد الروح. تعال يا ولد تعال تعال. اقعد اقعد اقعد. خذ خذ. عشان كذا يصيح. صادق صادق. خذ خذ هالقطعة معك. أنت لازم تتعلم الشغل بسرعة. شوف كيف؟ خذ اشرب. ചേട്ടാ, अरे तुम मेरे गनम को क्यों डराता है? റോഡ്, മെയിൻ റോഡ് എവിടെ? बहुत दूर. किसे मारूं? حل نشتري الماي بفلوس. الماي للشرب مش للغسل. पैसा दे के लाता है, मोया नहीं. रेत. ചേട്ടാ, എന്നെ കൂടെ കൊണ്ടുപോകും റോഡ് വരെ വണ്ടിയിൽ. എന്നെ കൂടെ കൊണ്ടുപോകും. وش كان يقول لك هالخبل؟ انه يبغى يشرد معاك صح؟ لا لا سوي معاه قر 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 قر. ايش كنت تقول له؟ ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പൊക്കോളാം, തിരിച്ചു പൊക്കോളാം. انا اوريك انا اوريك يا كلب. صرت شيطان صرت تدوب علي. والله لأذبحك يا كلب. ഞാനൊന്നും പറഞ്ഞില്ല. تمسك البندقية والله لأذبحك وادفنك في الصحراء. انت ايش تشوف؟ شوف المايه طلعت برا. يلا നീ പെണ്ണെ, നാണമല്ലേ ഇങ്ങനെ കോരി കുളിക്കാൻ? ഇത്രയും നല്ല ആറ് കിടക്കുമ്പോ ഇറങ്ങി മുങ്ങി കുളിക്കാനുള്ളത് കാണിക്കുന്നേ ആരെങ്കിലും കാണൂട്ടോ. എന്തൊക്കെയോ പറയുന്നേ. ആട്ടി ഇറങ്ങോളാം നിന്റെ പേടി ഇന്നത്തോടെ തീർക്ക്. എനിക്ക് പേടിയാ. तुम लोगों को खिलाते खिलाते काफे ചേട്ടനോട് വന്നിട്ട് എത്ര കാലമായി? अंदर से कोई बाहर ना जा सके. يا
هندي كب تراك تاخرت يلا روح احلب الغنم وجيبه لي روح احلب الغنم وجيبه تعال بسرعه കറക്കാൻ അറിയത്തില്ല ايش عليك فهمت എനിക്ക് കറക്കാൻ നെഹി لازم تجيها من قدام وتروضها ഹിന്ദിക്കാരനവിടെ حطها بين رجولك ودلكها وامسكها فهمت؟ എന്തു പറ്റി ما في قرقر اسمع الكلام ولا يكثر الهرب بعدها شغل وراك شغل ثاني تخلصه يلا روح എന്നെ തല്ലുകൊള്ളിക്കില്ല انت ايش تسوي يا الخبل؟ تتصارع مع الخرفان. قم. ايش هذا؟ انت مجنون؟ احمد الله انك ما مت. يكفي. قم. قم يلا قم. قم يلا قم. قم. شل نفسك يلا شل. അയ്യ ആശുപത്രി പോണം ما تسوي قرقر وايد. روح رجع الغنم مكانه روح. يلا استعجل استعجل. لا تسمع ايش الري انت يا غبي اشتغل يلا اشتغل. معجب شكلك. എത്ര നാളായി ഒന്നും ഓർമ്മാകുന്നില്ല എനിക്ക് വയ്യ ഉമ്മ ചാകട്ടെ وقف يا كلب وقف.
لا تتحرك لا تشردني وين بتشرد عني يا كلب كلب مني يا كلب وقف انا بعد اذبحك يا حيوان والله لو حاول تهرب أنا വിശ്വസിക്കാൻ പറ്റുന്നില്ല മാത്രമേ ഒന്നും അറിയത്തില്ല എങ്ങനെ ഇവിടെയൊക്കെ നോക്കി ഇവിടെ എത്തിട്ട് ഞാൻ കുറച്ച് ദിവസമായിരുന്നു അറിയിപ്പിച്ചത് എന്റെ കവിയില് ഞാൻ
عندك يا ولد حمام؟ الحين وقت الحمام. خذ الجمل وارجع للمزرعة قبل ما تهب الريح. അന്നെനിക്ക് കുറേ തല്ല് കിട്ടി. നിങ്ങളെ കാണാൻ പറ്റിയല്ലോ. ഞാൻ ഇവിടെ പണിക്ക് വന്നിട്ട് കുറച്ച് ദിവസമായുള്ളൂ. ഋക്കാരനുണ്ട്, അവൻ മുമ്പും ഇവിടെ പണിയെടുത്തിട്ടുണ്ട്. ആൾക്ക് നല്ല നിച്ച. ചങ്ങായി സഹായിച്ച حكيم تعال. شوف داك مسرح صديق. ആറ്റക്കിളിയുടെ ഇഷ്കിന്റെ ഞെക്കുവിളക്കിൻ കഥയ്ക്ക് ഇവിടുത്തെ തല വഴിയക്കാരാ, ആഫ്രിക്കക്കാരാ. في حفلة زواج بنت كفيل. كفيل رو حفلة نعراب. എങ്ങനെ പറ്റുമോ? എല്ലാം ശരിയാവും. അർച്ചനോട് പ്രാർത്ഥിക്കും. شرفتونا. قواكم الله. شرفتنا شرفت. يا مرحبا. تفضل تفضل. هندي. خذ كل لحم. كل لحم بمناسبة زواج بنتي. الله جلدي उतार उनको. يا الله ما ارجع مهز كرمي بقى. انا بقفل المزرعه وبروح حفله زواج بنت الكفيل. മറണ്ട. പോവാടാ, ഇനി വരത്തില്ല. ഞാൻ പോവാ. നിങ്ങൾ നോക്കാൻ ഞാൻ വീട്ടിൽ പോവാ. വീട്ടിൽ പോവാ. ഇരുട്ടിനു മുന്നേ റോഡ് പിടിക്കണോ? ആകെ മാറിപ്പോയല്ലോ. എന്തെങ്കിലും നാട്ടിൽ പോകും ഇടാൻ. ഞങ്ങൾ ഈ ബാഗൊന്നും എടുക്കണ്ട. പെട്ടിയും ബാഗായിട്ട് പോണണ്ട, ആൾക്കാർക്ക് തിരിയൂ.
ചെന്നിട്ട് വെള്ളം കുടിച്ചാലോ? No, no. في روح هناك يمسك. فكر رامي. خليكم هنا. No move. What a bring. وانا بشوف نور نور نور. طريق ما في علامة كار. نمشي اتجاه يلا. കാതിരിക്കൊക്കെ നല്ല തെറ്റാ. ഒട്ടകാട് വെള്ളം കുടിക്കണം. ما في روح هناك. No water. No move, don't move. കാൽ പാമ്പ് ഓർമ്മണ്ടല്ലോ, കടിച്ചോ? അതാ ما فيش. കടിച്ചില്ലേ? Reach today, inshallah. Allah. ഒരുപാട് വിളക്കുന്നതിന് മുന്നേ നടക്കാം. ورم ما في تشابه. هذا يساعد كثير. يا بديع السماوات يا بديع السماوات والأرض إلي من خير فقير ربي لما أنزلت إلي من خير. يا سلام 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 يا سلام.
نجيب يلا. Get up. Up now. Must walk. Must walk till die. Najib brother. شوف. Look Najib. Najib, come. Lizard, water. Najib, water. Come. Look. Najib, no run. Najib. No good, no fast. No good. Little. Fresh biscuit cover. Hey, Najib. Road. Yes. Najib, road. Hey. Road.
أنت مجنون؟ اتمشى في الطريق وخرج من الطريق. لا إله إلا الله. إذا وصلك مكان اركب اركب اركب. توكل توكل. قتل قتل. Don't worry, don't worry. اشرب اشرب. يلا توكلنا على الله. سلولي سلولي سلولي. ويت ستاند اب ستاند اب. مع السلامة. الله معك الله معك. ابعد على السيارة هيك. ഈ ദുനിയാവിലെ എവിടെ കിടന്ന് അറിയിച്ചാലും അവസാനം കുഞ്ഞിക്കേടെ അടുത്തേ വന്നറിയും. അധികം കുളിപ്പിച്ച് പനി പിടിപ്പിക്കാനും നിൽക്കണ്ട. വേഗം തോർത്തി കയറ്റ്. അത് വല്ലാതെ സ്റ്റൈലാക്കാനൊന്നും നിൽക്കണ്ട. മൊത്തം അങ്ങോട്ട് പഠിച്ചു കളഞ്ഞതാണ്. ഇയാളെ ഹോസ്പിറ്റലിലാക്കണോ വെക്കാ? ഈ എന്താണ് ഈ പറയണത്? ഈ കമ്മി പേപ്പറും ഇല്ലാത്ത ഇവനെ എങ്ങനെ പുറത്തു കൊണ്ടുപോവാ ചോദിക്കാം. അയ്യോ എന്നിട്ടോ ഇതോട് സംസാരിച്ചോ? ആ പനി നല്ല കുറവുണ്ടല്ലോ. അപ്പൊ കുറച്ച് എണീറ്റിട്ട് ഈ തന്ന നമ്പറിലൊക്കെ വിളിച്ചു നോക്കി, കിട്ടണില്ല. 3-4 കൊല്ലായതല്ലേ, നമ്പറൊക്കെ മാറിയിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് അഡ്രസ് കറക്റ്റാ. അതിൽ തപ്പി ആളെയും കിട്ടി. അപ്പൊ എന്റെ വീട്ടുകാര് തൊട്ടടുത്ത വരിയിൽ എന്റെ വിളിയും കാത്തൊക്കെണ്ടാവും. പറഞ്ഞു ايش اسمك؟ بيربرا نجيب. صالح. نعم يا مدير. تاخذ باسماء، سجل الاسماء على سجل. تمام. يلا تعال تعال. هذا ما في عنده لا جواز سفر ولا إقامة. هذا هندي ما في صورة. تعرف أي واحد منهم؟ انتبهوا. قاتل المسلمين. وين انت؟ انا بدورك في زمان. وين حرك حرك حرك. هلا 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 هلا. جبارة استيرة. يا بني راح اوريك نجوم النهار. اهدبك يا والله لو انك على كفالتك رجعتك الصحراء. നജീബേ, അയാളല്ലായിരുന്നു എൻ്റെ സ്പോൺസർ. വേറെ ആരുടെയോ വിസ വന്നതിനെ അവർ പിടിച്ചോണ്ട് പോയതാ. മരുഭൂമിയിലെ 3 വർഷത്തേക്കാൾ നീണ്ടതായിരുന്നു ജയിലിൽ കഴിഞ്ഞ 3 മാസക്കാലം. ഔട്ട് പാസ് നോക്കിയുള്ള കാത്തിരിപ്പായിരുന്നു.